ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കുഞ്ഞൻസ് മീഡിയയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലാബ്രഡോർ റിട്രീവർ. ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു പപ്പി സ്റ്റേജ് തൊട്ട് വളർത്തിക്കൊണ്ടുവരേണ്ട രീതി. അപ്പം ഇന്ന് ലാബ് എന്ന് പറഞ്ഞൊരു ബ്രീഡിനെ കുറിച്ച്, അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് വളർത്തേണ്ട രീതികളും അതിൻ്റെ ക്വാളിറ്റി ബേസ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി സംസാരിക്കാനാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ലാബ്രഡോർ റിട്രീവർ ഫുൾ നെയിം അതാണ്, കാനഡയാണ് സ്വദേശം, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിലേക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാബിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാണ്, സ്ഥിരം വീഡിയോ കാണുന്ന ഒരാൾ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് എനിക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഞാൻ പറഞ്ഞുതരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ഒരു ലാബ് പപ്പിയെ എടുക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം ക്വാളിറ്റി. ഒരു ഡോഗാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഒരു വീട്ടിലേക്ക് ഒരു ഡോഗാണ് പെറ്റായിട്ട് വളർത്താൻ ഒരു ഡോഗാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഏത് ഡോഗ് എടുക്കാം, ഏത് ക്വാളിറ്റി എടുക്കാം, നോ പ്രോബ്ലം. പക്ഷെ ഒരു ലാബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒരു ഡോഗിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് പോലും ക്വാളിറ്റിയാണ്. മീൻസ് ഉദ്ദേശിച്ചത് അതിൻ്റെ ഹെഡ് സൈസ്, ബോൺ സൈസ്, അതുപോലെ തന്നെ ടെയില് പോലെയുള്ള ക്വാളിറ്റി ഭാഗങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ നല്ല ക്വാളിറ്റി ലാബ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഉത്തരമുണ്ട്. പക്ഷെ വളരെ റെയറാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അത് പറയുമ്പോൾ അതും പറയാം, എൻ്റെ കയ്യിലുള്ളത് പോലും ഒരു ആവറേജ് ക്വാളിറ്റിയാണ്. എൻ്റെ കയ്യിൽ ഒരു മൂന്ന് ലാബ് ഉണ്ട്, ഒരു മീഡിയം ക്വാളിറ്റി ലാബ് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ശരിക്കും നല്ല ക്വാളിറ്റി ബേസിൽ വരുന്ന ഒരു ലാബിന് 30,000-40,000, അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്, അതിൻ്റെ ഇമ്പോർട്ട് ലൈനേജ് അനുസരിച്ച് ലക്ഷങ്ങൾ വില കടന്നു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ലാബിന് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, മേ ബി അറിയാത്ത ഒരാളാണെങ്കിൽ തന്നെ, അവർ ചിലപ്പോൾ ഒരു പക്ഷേ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നല്ല ടോപ്പ് ക്വാളിറ്റി ഉള്ള ഒരു ലാബിനെ കണ്ട് ഇതുപോലൊരു ബ്രീഡ് എടുക്കണമെന്നാഗ്രഹിച്ച് ഒരാളോട് ചോദിച്ച് സംസാരിച്ച് അല്ലെങ്കിൽ പല ആൾക്കാരോട് സംസാരിച്ച് എവിടെയെങ്കിലും പോയിട്ട് ഒരു ലാബിന് എടുക്കും. ഇവിടെയാണ് പല ആൾക്കാർക്കും അബദ്ധം മണ്ടത്തരം പറ്റുന്ന ഫസ്റ്റ് സ്റ്റേജ്. ഇവിടെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പപ്പിയെ, അതായത് ഒരു ലാബ് പപ്പിയെ, ലാബ് പപ്പി എന്നല്ല, ഏത് പപ്പിയായാലും, മീൻസ് നമ്മൾ ഇന്ന് ചെയ്യുന്നൊരു വീഡിയോ ലാബിൻ്റെ ആയതുകൊണ്ട് തന്നെ, ഒരു ലാബ് പപ്പി എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും അതിൻ്റെ ലൈനേജ്, അതിൻ്റെ പാരൻസ് ഇതെല്ലാം ശ്രദ്ധിച്ചും കണ്ടും, ആ മദർ ഡോഗിനെയും അതിൻ്റെ ഫാദർ ഡോഗിനെയും കണ്ട് അതെത്രത്തോളം നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ച ഒരു ക്വാളിറ്റി, ഇനി നമുക്ക് അത്രയ്ക്ക് ഒരു ഐഡിയ ഇല്ലെങ്കിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ട് അത്ര നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യുന്ന നല്ലൊരു ബ്രീഡറെ കൊണ്ട് അല്ലെങ്കിൽ ഡോഗിനെ കുറിച്ച് അത്ര ആധികാരികമായിട്ട് അറിയുന്ന ഒരാളെ കൊണ്ട് നോക്കി. ഇവിടെ ഞാൻ എടുത്തൊരു കാര്യം പറയാം, ഒരു പപ്പി സ്റ്റേജിൽ ഒരു 99% ഒരു പപ്പി സ്റ്റേജിൽ ആ ഒരു പപ്പി എത്രത്തോളം ക്വാളിറ്റി വരും എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ സാധിക്കില്ല. ഒരു ലാബ് പ്രസവിക്കുമ്പോൾ ആ 10 കുട്ടികൾക്കും ഒരേ ക്വാളിറ്റി ഉണ്ടാവണം എന്നുള്ളത് യാതൊരു നിർബന്ധവുമില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ, ഞാനിപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിൽ തന്നെ ഒരു ലാബ് പ്രസവിക്കുമ്പോൾ 7 കുട്ടി ഉണ്ടെങ്കിൽ ആ 7 കുട്ടിക്കും ഒരേ ക്വാളിറ്റി ആയിരിക്കില്ല. ചിലത് നല്ല ക്വാളിറ്റി ബേസിലേക്കും വരും, ചിലത് വളരെ കുറഞ്ഞ ക്വാളിറ്റിയിലേക്കും വരാറുണ്ട്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ലാബ് പ്രസവിച്ചു ഒരു കുട്ടീനെ വാങ്ങാം, അത് വാങ്ങി അത് വീട്ടിൽ കൊണ്ടുപോയി വളർത്താം, ഇത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു റേഞ്ചിലേക്ക് ഡോഗ് വരുന്നില്ല, വളരെ മോശം ക്വാളിറ്റി, നാടൻ പട്ടിയാണോ ലാബാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ പറയുന്ന ഡോഗ് വരും. അപ്പോഴാണ് നമ്മുടെ മനസ്സും എടുക്കുക, നമ്മൾ ഉദ്ദേശിച്ച ഒരു റേഞ്ചിലേക്ക് വന്നില്ല, ഇതിനെ കൊണ്ട് എവിടെയും കളയാം, അതല്ലെങ്കിൽ തന്നെ ഇതിനെ കിട്ടിയ ആവശ്യം കൊടുക്കാം, എന്നിട്ട് വേറൊരു ഡോഗിനെ എടുക്കാം എന്നുള്ള രീതിയിൽ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പപ്പിനെ എടുക്കുമ്പോൾ ഏതൊരു ബ്രീഡറെ സംബന്ധിച്ച് അവനതൊരു ബിസിനസ് മൈൻഡ് ആയിരിക്കും, എല്ലാവരും അല്ല പറയുന്നത്. എന്നിരുന്നാൽ പോലും ഒരു 90% ആൾക്കാരും ഡോഗിനെ വളർത്തി 10 രൂപ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ഒരാളായിരിക്കും. അപ്പോൾ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരാളെ കയ്യിൽ നിന്ന് പോയിട്ട് നമ്മളൊരു പപ്പീനെ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവൻ ആ ഒരു ഘട്ടത്തിൽ, അതായത് ഒരു പപ്പി സ്റ്റേജിൽ നല്ല ക്വാളിറ്റിയാണ്, മദർ ഇമ്പോർട്ട്, ഫാദർ അമേരിക്കൻ ഇമ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു കുട്ടീനെ തരും. പക്ഷേ ഇത് വലുതായി വരുമ്പോൾ വിചാരിച്ച ക്വാളിറ്റി കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്, പപ്പി സ്റ്റേജിൽ
നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല ഇത് എത്രത്തോളം നല്ലൊരു ക്വാളിറ്റി അല്ലെങ്കിൽ എത്രത്തോളം നല്ല സൈസിലേക്ക് വരുന്നു ഉറപ്പ് പറയാൻ പറ്റില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നല്ല ക്വാളിറ്റി ആണെന്ന് പറഞ്ഞ് നമുക്ക് തരും, അത് കൊണ്ട് വളർത്താം എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ പറഞ്ഞ പോലെ മദറിനെയും ഫാദറിനെയും കാണാം, ഏറെക്കുറെ ഈ പറയുന്ന ഒരു ക്വാളിറ്റിയിലേക്ക് ഈ പപ്പീസും എത്തും, അമ്മയുടെ അല്ലെങ്കിൽ അപ്പൻ്റെ ഒരു ലൈനേജിലേക്ക് ഈ പപ്പീസ് എത്തും. അതുമാത്രമല്ല, നമ്മളൊരു പപ്പീനെ എടുക്കുമ്പോൾ അതിൽ 7 കുട്ടിയുണ്ട്, ആ 7 കുട്ടീനെയും ശ്രദ്ധിച്ച് ഏറ്റവും നല്ല കുട്ടീനെ നോക്കി അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുട്ടീനെ സെലക്ട് ചെയ്തെടുക്കുക, അറിവുള്ള ഒരാളുടെ ഒരു ഇതോട് കൂടിയിട്ട്. നമുക്ക് നല്ലൊരു ബ്രീഡറൊക്കെ സഹായം അതിനു വേണ്ടി നമുക്ക് തേടാം. ഇനി നമുക്ക് ഇതിനെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു ഷോ പർപ്പസ് അല്ലെങ്കിൽ നല്ലൊരു ഷോക്കേക്കർക്ക് വിന്നിങ് ചാമ്പ്യൻ ആക്കാന്നുള്ള രീതിക്ക് നമ്മൾ വളർത്തുമ്പോൾ നല്ല എക്സ്പെൻസീവ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കണം. ഒരു നല്ല രീതിയിൽ ഒരു ലാബ് ഡോഗിനൊക്കെ വളർത്തിയെടുക്കാന്ന് പറഞ്ഞാൽ മാസം എങ്ങനെ പോയാലും 5000 രൂപ ആവറേജ് ഏറ്റവും കുറഞ്ഞത് ചിലവ് വരും. ഇനി നോർമലി നമുക്കൊരു ഡോഗ് ഒരു ലാബ് ഒരു നോർമൽ സ്റ്റേജ് മതി, നമുക്ക് വീട്ടിലൊരു പെറ്റായിട്ട് വളർത്താൻ ഒരു ലാബ് മതി എന്നുണ്ടെങ്കിൽ 1 രൂപ ചിലവില്ലാതെ കൊണ്ട്, അതായത് വലിയ എക്സ്പെൻസീവ് ഇല്ലാതെ കൊണ്ടും വളരെ ഈസി ആയിട്ടും നമുക്ക് ലാബിനെ വളർത്താം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു എമൗണ്ട് കൊടുത്ത് 40000 50000 അല്ലെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നല്ലൊരു റേറ്റ് കൊടുത്ത് എടുക്കുന്ന ഒരു ഡോഗാണെങ്കിൽ നമ്മൾ അത്രയ്ക്കും നല്ലൊരു ക്വാളിറ്റി ഏറ്റവും ടോപ്പ് ഒരു ഡോഗായിട്ട് എടുത്ത് നല്ല രീതിയിൽ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം മനസ്സിൽ എപ്പോഴും വയ്ക്കുക, ഇതിൻ്റെ ഒരു എക്സ്പെൻസീവ് അതായത് ഒരു ഡോഗിന് ഒരു മാസം ഏറ്റവും കുറഞ്ഞത് 1000 രൂപ എങ്കിലും ചിലവാകും എന്നുള്ളത് മനസ്സിൽ കാണാം. കാരണം ഡ്രൈ ഫുഡ് ഒരു റോയൽ ക്യാൻ പോലുള്ള ഒരു ഫുഡാണെങ്കിൽ 1 കിലോ 1000 രൂപ എടുത്ത് റോയൽ ക്യാൻ ഫുഡിന് പോലും ചിലവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ വളർത്താനായിട്ട് ഇറങ്ങാം. ഇനി രണ്ടാമത് നേരത്തെ പറഞ്ഞ പോലെ ഒരു നോർമൽ ലാബ് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി കുറഞ്ഞാലും ഒരു പെറ്റായിട്ട് വളർത്തണം എന്നുള്ളൊരു കൺസെപ്റ്റ് ആണെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് മെയിൻ്റെനൻസ് ചെയ്യാം. അതേപോലെ ഫിഷ്, ഇപ്പോൾ ചാള പോലുള്ള ഫിഷൊക്കെ നല്ല റേറ്റ് കുറവാണ്, അപ്പോൾ നമുക്ക് ആഴ്ചയിൽ 2-3 ദിവസം ഫിഷ് കൊടുക്കാം. അതേപോലെ അതിൻ്റെ കൂടെ പച്ചക്കറി ആഡ് ചെയ്തിട്ടുള്ള രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ വലിയ മെയിൻ്റെനൻസ് ഇല്ലാതെ കൊണ്ട്. പിന്നെ നല്ല രീതിയിൽ വളർത്തുമ്പോൾ അതനുസരിച്ച് നമുക്ക് പൈസ ചിലവുണ്ട്. അതേപോലെ സപ്ലിമെൻറ്റ്സ്, മൾട്ടി വൈറ്റമിൻ, കാൽഷ്യം, ഗോൾഡ് കൂട്ട്, അതായത് ഇവരുടെ ഹെയർ കൂട്ടിന് വേണ്ടിയിട്ടുള്ള ഒമേഗ 3 അടങ്ങിയിട്ടുള്ള കണ്ടൻറ്റ് ഒക്കെയുള്ള നല്ല നല്ല സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ പോയാലും നേരത്തെ പറഞ്ഞ പോലെ മാസം നല്ലൊരു തുക മാറ്റി വെക്കേണ്ടി വരും. ഇനി ഫൈനലി പറയാനുള്ളത്, ഒരു ഡോഗിനെ എടുക്കണം അതല്ലെങ്കിൽ നല്ല രീതിയിൽ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കണം എന്നൊരാഗ്രഹത്തോടു കൂടി ഒരു അഡൾട്ട് ഡോഗിനെ എടുക്കാം എന്ന് തീരുമാനിക്കുന്ന ഒരാളോട് ഫസ്റ്റ് പറയാനുള്ള ഒരു കാര്യം, ഒരിക്കലും അഡൾട്ട് ഡോഗിനെ എടുക്കാതിരിക്കുന്നതാണ് ബുദ്ധി. ഒരു പൊന്മട്ടിയിടുന്ന താറാവ്, പൊന്മട്ടിയിടുന്ന ഒരു താറാവിന് ഒരാളും കൊടുക്കാനുള്ള ചാൻസ് ഇല്ല. പിന്നെ മേ ബി അവൻ്റെ ഒരു സിറ്റുവേഷൻ സാഹചര്യം അനുസരിച്ച്, ഇപ്പോൾ വിദേശത്തേക്ക് പോവുക അല്ലെങ്കിൽ വയ്യായി ആശുപത്രി കേസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഒരാൾ ഒരു ഡോഗിനെ കൊടുക്കാൻ തീരുമാനിക്കുകയുള്ളൂ. നല്ല രീതിയിൽ അവൻ വളർത്തുന്ന ഒരു ഡോഗ്, നല്ല രീതിയിൽ ലിറ്റർ ഇറങ്ങുന്ന പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോഗിനെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ തുറന്നു പറയാം, ആരും കൊടുക്കില്ല. പിന്നെ കൊടുക്കുന്നതിൻ്റെ ഒരു റീസൺ നേരത്തെ പറഞ്ഞ പോലെ മിൽക്ക് കംപ്ലൈൻ്റ് ആവാം, അല്ലെങ്കിൽ വിട്ടുമാറുത്ത പല അസുഖങ്ങളും കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബ്ലഡിൽ കൗണ്ട് കുറവ്, പല രോഗങ്ങൾ കൊണ്ടുമാണ് ഒരാൾ ഒരു ഡോഗിനെ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ജസ്റ്റ് എക്സാമ്പിൾ, രസകരമായിട്ടുള്ളൊരു കാഴ്ച, ഞാൻ ഇത്രയും നാളത്തെ കണ്ടൊരു കാഴ്ച പറയുന്നുണ്ടോ, ഡോഗിനെ സെയിൽ ചെയ്യാനായിട്ട് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ കേരള ബേസ് ചെയ്തിട്ടും ഇന്ത്യ ബേസ് ചെയ്തിട്ടും ഓൾ കൺട്രി ബേസ് ചെയ്തിട്ട് ഒരുപാട് ഗ്രൂപ്പ്, ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാ പോലുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിനകത്തൊക്കെ ഒരുപാട് പേര് സെയിൽ പോസ്റ്റ് ഇടും, പപ്പീസും അഡൾട്ട് ഡോഗും. അഡൾട്ട് ഡോഗിന് ഒരു സെയിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ആ ഡോഗിൻ്റെ പ്രായം, അതായത് 2 വയസ്സ് അഡൾട്ട് ഡോഗ് ഫോർ സെയിൽ പ്രായം, അതായത് ഏജ് 2 വയസ്സ് അല്ലെങ്കിൽ 2.5 വയസ്സ്. 2.5 വയസ്സിന് മുകളിലുള്ള ഒരു ഡോഗിനെയും എൻ്റെ ജീവിതത്തിൽ ഞാൻ സെയിൽ പോസ്റ്റിൽ കണ്ടിട്ടില്ല. അതായത് ഒരു ഡോഗിനെ 6, 7, 8 വയസ്സ് വരെ ബ്രീഡ് ചെയ്ത് അതിൻ്റെ പരമാവധി എല്ലാ കാര്യങ്ങളും, അതായത് കിട്ടാവുന്നതൊക്കെ ഊറ്റിയെടുത്തിട്ട് നമുക്കിനി ഇതിനെ ഉപകാരത്തിൽ കൊള്ളില്ല എന്ന് തോന്നുമ്പോൾ അതിൻ്റെ സൂത്രത്തേക്കൂടെ ഒഴിവാക്കുന്ന രീതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ 2.5 വയസ്സ്. ഒരു അഡൾട്ട് ഡോഗിനെ സംബന്ധിച്ച് ഒരു 99% അതിൻ്റെ പ്രായം കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല എന്നുള്ളൊരു വസ്തുത എല്ലാവരും മനസ്സിലാക്കാം. പിന്നെ പറയാൻ സാധിക്കും അത്ര എക്സ്പീരിയൻസ്, 100-ൽ 1 ആൾക്ക് അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ പ്രായം ഏറെക്കുറെ, അപ്പോഴും കൃത്യമായിട്ടല്ല ഏറെക്കുറെ പറയാൻ പറ്റും.
ഒരു അത് അതിൻ്റെ എക്സാമ്പിൾ പറയാം, മനുഷ്യന്മാരെ കേസ് തന്നെ ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രായം ഒട്ടും തോന്നിക്കില്ല. ഒരു 50 വയസ്സുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പരമാവധി 30 വയസ്സ് തോന്നിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെയാണ് ഡോഗിൻ്റെ കേസിലും. ചിലപ്പോൾ 8-10 വയസ്സ് വരെ ഡോഗിന് പ്രായം ഉണ്ടാവും, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു 2-2.5 വയസ്സ് തന്നെ പറയുള്ളൂ. അപ്പം അതുകൊണ്ട് അഡൾട്ട് ഡോഗ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു സജഷൻ. ഇനി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്, ഒരു ലാബ് ഡോഗിനെ കുറിച്ച് അല്ലെങ്കിൽ ലാബ് ഡോഗ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി ഫൈനലായിട്ട് പറയാണ്, പപ്പിനെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, കെണിയിൽ പെടാതിരിക്കുക. അതിൻ്റെ ചെവി, അതിൻ്റെ ടീത്തിൻ്റെ ഒരു നിര, പല്ലിൻ്റെ നിര പോലും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ഫ്രണ്ടിലെ ബോൺ സൈസ്, ഹെഡ് സൈസ് എല്ലാം ശ്രദ്ധിക്കുക. ടെയിലൊക്കെ ശ്രദ്ധിച്ച് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഈ ലാഭം പ്രതീക്ഷിച്ച് എടുക്കുന്ന ഒരുപാട് പേര്, അതായത് ഒരു ലാബിന് എടുക്കാം, അങ്ങനെ ബ്രീഡ് ചെയ്ത് കുറേ കുഞ്ഞുങ്ങളിറക്കി കുറേ കാശുണ്ടാക്കാമെന്ന് തീരുമാനിക്കുന്ന ഒരുപാട് പേര്, പ്രത്യേകിച്ച് മലയാളികളും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി കുറഞ്ഞ ഡോഗിനെയും കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം പഞ്ചാബിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഡോഗുകൾ എന്നൊക്കെ പറയണത്, അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മുടെ കേരളത്തിലുള്ള ലാബുകളും, കേരളത്തിൽ നല്ല ലാബുകളും ഇല്ല ഒരർത്ഥമല്ല പറഞ്ഞത്. കേരളത്തിലെ ലാബുകളെ കമ്പയർ ചെയ്യുമ്പോൾ പഞ്ചാബ് ലാബുകൾ, അതേത് ബ്രീഡായാലും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതായത് ഒരു പോത്തുംകുട്ടിയുടെ വലിപ്പമൊക്കെയാണ് ഓരോ ലാബിനും അവിടെ. അതായത് അവിടെ നിന്നാണ് പല ആൾക്കാരും നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന പല ആൾക്കാരും പഞ്ചാബിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാരണം അതുകൊണ്ടൊക്കെ തന്നെയാണ്. ശരിക്കും ഏറ്റവും ക്വാളിറ്റി ഒക്കെ കുറഞ്ഞ ഒരു ലാബിനെയൊക്കെ എടുത്തിട്ട് അതിന് നല്ല ലാബിനെ കൊണ്ട് ബ്രീഡ് ചെയ്യും, എന്നിട്ട് അതിൽ മിക്സ് ആയിട്ടുള്ള ബ്രീഡുകൾ ഇറങ്ങും, എന്നിട്ട് അത് കുറേ വിറ്റ് കാശാക്കും, എന്നിട്ട് അവർ കൊണ്ട് അതിനെ ബ്രീഡ് ചെയ്യും. അങ്ങനെ പോയി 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 നല്ല ലാബ് ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം എത്തിക്കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിൻ്റെ കൂടെ അതും കൂടി കൂട്ടി പറയണം. അപ്പോൾ എന്തായാലും വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ടും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിനാശംസിക്കുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം. ബൈ.